ഹലോ. അങ്ങനെ ഒരാഴ്ചത്തെ കാത്തിരിപ്പിന് ശേഷം ഓൺലൈനിൽ ഓർഡർ ചെയ്ത് നമ്മുടെ റീൽ കയ്യിൽ കിട്ടി. 800 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും എനിക്കില്ല, കാരണം ഞാനിത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. 6 ബാൾ ബെയറിംഗ് ആണ് ഇതിന് വരുന്നത്. 800 രൂപയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഉപയോഗിച്ചിട്ട് മീൻ പിടിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല അടിപൊളി ഡ്രാഗ് സൗണ്ടൊക്കെ ഉണ്ട്. അലൂമിനിയത്തിൻ്റെ സ്പൂളാണ് വരുന്നത്. ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ ഈ റീൽ ഉപയോഗിച്ചിട്ടുള്ള മീൻ പിടുത്തം ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.